എന്താണ് ജമാഅത്തെ ഇസ്ലാമി മുന്നോട്ട് വെച്ചിരിക്കുന്ന ആദർശത്തിന്റെ അവസ്ഥ? ഇത് ഞാൻ പറഞ്ഞു പറഞ്ഞതല്ല. ഇപ്പോൾ ഈ ആയഞ്ചേരി പ്രദേശത്ത് സുന്നികളും മുജാഹിദുകളും ജമാഅത്തുകാരും എങ്ങനെയാണോ പള്ളി നടത്തുന്നത്, സമാനമായ രീതിയിൽ നടക്കുന്ന ഒരു പള്ളി ഞങ്ങളുടെ നാടിലുണ്ട്. ഒരു കൊല്ലം മുജാഹിദ് ഖുതുബ, ഒരു കൊല്ലം ജമാഅത്ത് ഖുതുബ. ആ പള്ളിയിലെ 1987-88 കാലങ്ങളിൽ ഡേറ്റ് ഒരു പക്ഷെ ഒരു കൊല്ലം കൊണ്ടോ മാറാം. ആ കാലത്ത് അവിടുത്തെ ഹദീബായിരുന്നു അന്നത്തെ SIOയുടെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന ടി ആരിഫ് അലി സാഹിബ്, ഇപ്പോഴത്തെ സംസ്ഥാന അമീർ. ഞങ്ങളുടെ നാട്ടിൽ മലയാളത്തിൽ ഖുതുബ നിർവഹിക്കുന്ന പള്ളി വേറെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ അന്ന് ജുമാക്ക് അവിടെ പോകാറുണ്ടായിരുന്നു. മുജാഹിദ് പ്രസ്ഥാനം എന്താണെന്ന് ഞാൻ പഠിച്ചു വരുന്നേയുള്ളൂ, ജമാഅത്തെ ഇസ്ലാമി എന്താണെന്ന് പഠിച്ചു വരുന്നേയുള്ളൂ. സ്വാഭാവികമായും അവിടെയുള്ള ഹത്തീബി എന്ന നിലക്ക് ആരിഫ് അലി സാഹിബുമായി എനിക്ക് നല്ല ബന്ധമുണ്ടായിരുന്നു. ആ ബന്ധം ഉപയോഗിച്ച് അദ്ദേഹം എന്നെ ജമാഅത്തെ ഇസ്ലാമി എന്താണ് എന്ന് പഠിപ്പിക്കുവാൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. അതിന് എനിക്ക് ഇന്നും അദ്ദേഹത്തോട് നല്ല നന്ദിയുമുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് ജമാഅത്തിൽ കൂടേണ്ടി വരാതിരുന്നത്. അദ്ദേഹം അന്നത് പഠിപ്പിച്ചു തന്നില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷേ എന്റെ യാത്ര ആ വഴിക്കാകുമായിരുന്നു. അദ്ദേഹം അത് പഠിപ്പിച്ചു തന്നു. പഠിപ്പിക്കാൻ ലഭിക്കാവുന്ന ക്ലാസുകളിലൊക്കെ പങ്കെടുപ്പിച്ചു, തരാൻ കഴിയുന്ന പുസ്തകങ്ങളെല്ലാം തന്നു, നിർദ്ദേശിക്കാവുന്നെല്ലാം ചൂണ്ടിക്കാണിച്ചു. അതൊക്കെ ഞാൻ സ്വീകരിച്ചു. ഞാൻ അതൊക്കെ വാങ്ങി, ഖുതുബാത്ത് വാങ്ങി, ദേശീയതയും മതേതരത്വം ഒക്കെ പറയുന്ന പുസ്തകങ്ങൾ വാങ്ങി, ജമാഅത്തെ ഇസ്ലാമിയുടെ ഭരണഘടന വാങ്ങി, ഇസ്ലാമിക പ്രസ്ഥാനത്തിന്റെ ലക്ഷ്യങ്ങൾ എന്താണെന്ന് പറയുന്ന പുസ്തകങ്ങൾ വാങ്ങി. അങ്ങനെ ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട് സുപ്രധാനങ്ങളായ ഗ്രന്ഥങ്ങളൊക്കെ വില കൊടുത്തും വെറുതെയും വാങ്ങി. ഇന്നെ ഇതൊന്നും പഠിക്കണം, കാരണം നമ്മളെ ഹത്തീബാല പറഞ്ഞു, നമ്മളെ ഹത്തീബാല ആരിഫ് അലി സാഹിബാണ്. അങ്ങനെ അദ്ദേഹം തന്ന പുസ്തകത്തിലൂടെ എനിക്ക് മനസ്സിലായി ജമാഅത്തെ ഇസ്ലാമിയുടെ നിലപാടുന്ന നയം എന്താണെന്ന് മനസ്സിലായി. ആ നയങ്ങളിൽ നിന്ന് ആദ്യമായി വ്യതിചലിക്കുന്നത് എന്റെ കണ്ണിൽ കാണുന്ന അദ്ദേഹത്തെ തന്നെയാണ്. ജമാഅത്ത് എനിക്ക് നൽകിയിരിക്കുന്ന പുസ്തകത്തെ എഴുതി വച്ചിരിക്കുന്നു, ഇന്ത്യ ഗവൺമെന്റിന്റെ കീഴിൽ, സർക്കാരിന്റെ കീഴിൽ ജോലി സ്വീകരിക്കുന്നതും അതുവഴി കിട്ടുന്ന ശമ്പളം കൊണ്ട് ഭക്ഷണം കഴിക്കുന്നതും ഹറാമാണ്, നിഷിദ്ധമാണ്, നീചമായ കാര്യമാണ്. അത് പഠിപ്പിക്കുന്ന പുസ്തകം എനിക്ക് നൽകിയിരിക്കുന്ന അതേ ആരിഫ് അലി സാഹിബ് ആ പുസ്തകം എനിക്ക് തരുന്ന കാലത്ത് കൊണ്ടോട്ടിയിലെ മർക്കസുലൂലും അറബിക് കോളേജിലെ അധ്യാപകനാണ്. മർക്കസുലൂലും അറബിക് കോളേജ് ജമാഅത്തെ ഇസ്ലാമിയുടെ സ്വന്തം സ്ഥാപനമാണ്, അവിടുത്തെ അധ്യാപകനാണ് അദ്ദേഹം. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം അദ്ദേഹത്തെ ഞാൻ ബസ്സിൽ വെച്ചുകൊണ്ടു, ഞാൻ ചോദിച്ചു എങ്ങോട്ടാ യാത്ര? അദ്ദേഹം പറഞ്ഞു എനിക്കൊരു ജോലി കിട്ടിയിട്ടുണ്ട്. എവിടെയാ ജോലി? വേങ്ങര ഗവൺമെന്റ് ഹൈസ്കൂളിൽ. ഞാൻ അവിടെ നിന്നാ ചോദിച്ചത്, അല്ല നിങ്ങൾ എനിക്ക് തന്നതും നിങ്ങളുടെ നേതാക്കന്മാർ പറഞ്ഞു കേട്ടതുമായിരിക്കുന്ന അറിവ്, സർക്കാർ ജോലി നിഷിദ്ധവും അതുവഴിയുള്ള ശമ്പളം നീചകൃത്യവും നികൃഷ്ടവുമാണ് എന്നാണല്ലോ. ഇതിന് വിരുദ്ധമായി വിദ്യാർത്ഥി ഘടകത്തിന്റെ പ്രസിഡന്റ് തന്നെയായിരിക്കുന്ന താങ്കൾ ഒരു സർക്കാർ ജോലി സ്വീകരിക്കുന്നതിന്റെ ഔചിത്യം എന്താണ് എന്ന് അന്ന് മുതല ഞങ്ങൾ തമ്മിൽ ഉടക്കി തുടങ്ങിയത്. ആ ഉടക്ക് ആദർശ തലത്തിൽ ഇന്നും നിലനിൽക്കുന്നു. വ്യക്തിപരമായി യാതൊരു പ്രശ്നവുമില്ല, ഞങ്ങൾ പരസ്പരം ബന്ധപ്പെടാറുണ്ട്, സംസാരിക്കാറുണ്ട്, ഇടപെടാറുണ്ട്, സൗഹൃദമുണ്ട്, അതൊന്നും തുടങ്ങുന്നു. അറിയാതെ ഞാൻ സൂചിപ്പിച്ചത്, ഈ ഇതുപോലെയുള്ള ഒരു പള്ളി ഞങ്ങളുടെ നാട്ടിൽ ഉണ്ടായതുകൊണ്ട്, ആരിഫ് അലി സാഹിബ് അവിടുത്തെ ഹത്തീബായതുകൊണ്ട് അദ്ദേഹം വഴിയാണ് ജമാഅത്തെ ഇസ്ലാമി എന്താണ് ഇന്ന് പഠിക്കാൻ എനിക്ക് കിട്ടിയ അവസരം. അതിൽ നിന്ന് ഓരോന്നിനും മാറി വരുമ്പോൾ നേർക്കുനേരെ കാണാൻ കഴിഞ്ഞു. ഞാൻ പിന്നീട് നമ്മൾ അന്ന് ഖുതുബ കേൾക്കുന്ന ആളാ, പിന്നെ കുറച്ചു കാലം കഴിഞ്ഞ് ഖുതുബ നടത്താൻ തുടങ്ങി. അങ്ങനെ ഖുതുബ നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് 1997 കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പിൽ ഞാൻ ഖുതുബ നിർവഹിക്കുന്നുണ്ട്. ഇതേ സമയത്ത് കണ്ണൂർ നഗരത്തിലെ ടൗണിലെ പള്ളിയിൽ ആരിഫ് അലി സാഹിബ് ഖുതുബ നിർവഹിക്കുന്നുണ്ട്. അന്ന് അദ്ദേഹം അമീർ ആയിട്ടില്ല, അസിസ്റ്റന്റ് അമീറോ ഒറ്റ. ഞാൻ മനസ്സിലാക്കിയ ആരിഫ് അലി സാഹിബ് ഞങ്ങൾ നാട്ടിൽ നടത്തിയിരിക്കുന്ന ഒരൊറ്റ ഖുതുബയിലും, ആ ഖുതുബ കഴിഞ്ഞ് നമസ്കാരം കഴിഞ്ഞിട്ട് അവിടെ ഇരുന്നൊരു കൂട്ടുപ്രാർത്ഥന നിർവഹിക്കുന്നത് ഒരിക്കൽ പോലും കാണുവാനോ കേൾക്കുവാനോ ഒരു കൊല്ലത്തെ അനുഭവത്തിലില്ല. എന്നാൽ ഞാൻ അറിയുന്നത് കണ്ണൂർ നഗരത്തിലെ പള്ളിയിൽ ഇതേ ആരിഫ് അലി സാഹിബ് ഖുതുബ നിർവഹിച്ച നമസ്കാരം കഴിഞ്ഞാൽ ആ പള്ളി ആളുകൾക്ക് വേണ്ടി ഒരു കൂട്ടുപ്രാർത്ഥന നിർവഹിച്ചു കൊടുക്കുന്നു. കൂട്ടുപ്രാർത്ഥന ഉള്ള പള്ളി കയറിയാൽ അതിൽ പങ്കെടുക്കുന്നല്ല, അതിന് നേതൃത്വം കൊടുക്കുന്നു. നമസ്കാരത്തിന് പിറകെയുള്ള കൂട്ടുപാത്രക്ക് നേതൃത്വം കൊടുക്കുന്നു. ഈ വിവരം അറിഞ്ഞപ്പോൾ ട്രെയിനിൽ വെച്ച് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഈ കേൾക്കുന്നത് ശരിയാണോ?
അതിനെ ഇവരെ സാധാരണ പറഞ്ഞ ചില അടകുടമ്പൻ മറുപടി എന്നോട് പറഞ്ഞെങ്കിലും പിന്നീട് ട്രെയിനിന്റെ കമ്പാർട്ട്മെന്റുകളിൽ ഞങ്ങൾ വ്യത്യസ്ത കമ്പാർട്ട്മെന്റുകളിൽ കയറുക അല്ലാതെ നിർവാഹല്ല. അവിടേക്ക് കാര്യങ്ങൾ മാറി. ഞാൻ അതെത്ര ചോദിച്ചു, മലപ്പുറം ജില്ലയിലും കോഴിക്കോട് ജില്ലയിലും ഇല്ലാത്തൊരു ദീൻ, ഇല്ലാത്തൊരു മതം കണ്ണൂർ ജില്ലയിൽ ഉണ്ടാകുമോ? അതല്ല, ഓരോ ജില്ലക്കാർക്ക് ഓരോ വിശ്വാസവും ഓരോ ആദർശവും പ്രത്യേകം പഠിപ്പിച്ചിട്ടുണ്ടോ? ഈ ചോദ്യങ്ങൾക്ക് അന്ന് ഉത്തരമില്ലാത്ത പോലെ തന്നെ ഇന്നും ഉത്തരമില്ല. അതേ അമീർ വന്ന് ഇവിടെ പള്ളി തുറക്കുന്ന വ്യവസ്ഥയിൽ സുന്നി ഇമാമനെ തുടരാനും തുടർന്ന് പോട്ടെ കുനൂത്തിലും കൂട്ടുപ്രാർത്ഥനയിലും പങ്കെടുക്കുവാനും തറാവി 23 ആക്കുവാനും സ്ത്രീകൾ പങ്കെടുക്കുന്നത് തടുക്കുവാനും ജുമുഅ വരെ ഒഴിവാക്കുവാനുമുള്ള നിബന്ധനകൾ അംഗീകരിച്ച് ഒപ്പിട്ടു കൊടുത്തുവെങ്കിൽ അതാ ജമാഅത്തെ ഇസ്ലാമി മുന്നോട്ട് വെക്കുന്ന ജീവിത പദ്ധതി. ഞങ്ങളതുകൊണ്ട് ഒരു കാര്യം കൂടി പറയാം. സാധാരണ മുജാഹിദുകൾ എവിടെയെങ്കിലും ഒരു പള്ളി ഉണ്ടാക്കാൻ ശ്രമിച്ചാൽ അപ്പൊ ജമാഅത്തുകൾ വരും. ഇവിടെ ഒരു പള്ളിയില്ലേ? സുന്നികൾക്കൊരു പള്ളി ഉണ്ടല്ലോ. അതിന് ജുമുഅയുണ്ട്, ജമാഅത്തുണ്ട്, എല്ലാ സംഗതികളും നടക്കുന്നുണ്ട്. പിന്നെന്തിനാ മുസ്ലിം സമൂഹത്തിൽ ഐക്യം തകർക്കുവാൻ വേണ്ടി വേറൊരു പള്ളി കൂടി ഉണ്ടാക്കുന്നത്? അങ്ങനെ പറഞ്ഞിരുന്ന ആളുകൾ ഇപ്പൊ കുറച്ചു കാലമായി സുന്നികൾക്ക് പള്ളിയുള്ള മുജാഹിദുകൾക്കും പള്ളിയുള്ള സ്ഥലത്ത് മൂന്നാമത്തെ പള്ളി എടുത്തുകൊണ്ട് ഐക്യം വിശാലമാക്കാറുണ്ട്. അതിനാവശ്യമുണ്ടോ? ജമാഅത്തുകൾക്ക് ആവശ്യമില്ല. വേറെ എന്താ? 23 മണ്ഡലത്തിൽ അപ്പുറത്തെ പള്ളിയിലും പോവാ, 8 മണ്ഡലത്തിൽ അപ്പുറത്തെ പള്ളിയിലും പോവാ. കുനൂത്ത് വേണ്ടവർക്ക് അപ്പുറത്തെ പള്ളി പോവാ, വേണ്ടാത്തവർക്ക് ഇപ്പുറത്തെ പള്ളി പോവാ. കൂട്ടുപാത്ര വേണ്ടവർക്ക് അപ്പുറം പോവാ, വേണ്ടാത്തവർക്ക് ഇപ്പുറം പോവാ. ആലോചിക്കാം.